Hello my dear children, are you happy? Yes, welcome back our EVS class. In the previous classes, we learned the names of some birds, pet animals. Did you all learn that? Yes. Did you all say the names of some animals or names of some pets? That is cat, dog. നമ്മൾ അങ്ങനെ കുറേ പെറ്റ്സിൻ്റെ ഒക്കെ നെയിം പഠിച്ചല്ലേ, പാരറ്റ്, ഡവ്. Okay, today we learn the names of some farm animals and their young ones. Once again, today we learn the names of some farm animals and their young ones. What do you mean by farm animals? Farm animals എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വളർത്തുന്ന ആനിമൽസ്, അതാണ് ഫാം ആനിമൽസ്. അപ്പം നമ്മൾ പെറ്റ്സിനെ വളർത്തും ഇല്ലേ? പെറ്റ്സ് നമ്മൾ ഓമനിച്ച് നമുക്ക് ഇഷ്ടമായിട്ട് വളർത്തും. അതുപോലെ തന്നെ ഫാം ആനിമൽസ് ഉണ്ട്, അതായത് കൗ, ഗോട്ട് അല്ലേ? നമ്മൾ ആടിനെ, പശു, താറാവ്, കോഴിയൊക്കെ വളർത്തിയല്ലേ? അങ്ങനെ വലിയ ഫാമായിട്ടൊക്കെ വളർത്തും. നിങ്ങൾ ഫാമിലൊക്കെ പോയിട്ടുണ്ടോ? ഒരുപാട് മൃഗങ്ങളെ വളർത്തുന്നതാണ് ഫാം. നമ്മൾ 2-3 ആയിട്ട് വീട്ടിൽ വളർത്തുന്ന ആനിമൽസും ഉണ്ട് അതിനകത്ത് അല്ലേ? പശുവിനെയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തും. ഇപ്പോൾ ഡോഗിനെ വളർത്തും, ക്യാറ്റ്, ഇതെല്ലാം ഫാം ആനിമൽസാണ്. ഹോഴ്സ് ഉണ്ട്, ഹെന്നുണ്ട്, ഡക്കുണ്ട്. അപ്പം ഇതൊക്കെ ഫാം ആനിമൽസ് ആണ്. അങ്ങനെയുള്ള കുറച്ച് ഫാം ആനിമൽസിൻ്റെ പേരാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ആർ യു റെഡി? യെസ്. Today we learn the names of farm animals. First one is a cow. നമുക്ക് ആദ്യം ഇതിൻ്റെ എല്ലാം പേരൊന്ന് നോക്കാം. ഓക്കെ, എല്ലാവരും മിസ്സിൻ്റെ ഒപ്പം പറയണേ. All of you said with me. Cow, goat, hen, rooster, horse, duck, ox, sheep. Once again we repeat the names. Cow, goat, hen, rooster, horse, duck, ox, sheep. These all are farm animals. The first one is a cow. Cow നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫാം ആനിമൽ ആണല്ലേ? What is the use of cow? Cow നമുക്ക് എന്തിനാണ്? Cow gives us milk അല്ലേ? നമുക്ക് പാല് കിട്ടാൻ, നമുക്ക് മിൽക്കിന് വേണ്ടിയാണ് നമ്മൾ കൗവിനെ വളർത്തുന്നത്. So cow is a farm animal. Then next one is a goat. ഗോട്ട് എന്താ? ആടാ അല്ലേ? ആട് മെയിനായിട്ട് നമ്മൾ വളർത്തുന്നത് എന്താ? ഗോട്ട് ഗീവ്സ് അസ് മിൽക്ക് ഉണ്ട്, പിന്നെ ആടിൻ്റെ ഇറച്ചിയും അല്ലേ? അപ്പം മീറ്റിനും മിൽക്കിനും വേണ്ടിയാണ് ഇത് ഗോട്ട്. ഹെൻ എന്തിനായിരുന്നു? ഹെൻ ഗീവ്സ് അസ് മിൽക്ക്, ഹെൻ ഗീവ്സ് അസ് എഗ്സ് അല്ലേ? നമുക്ക് മുട്ട തരും. അതുപോലെ തന്നെ ഹെന്നിൻ്റെ മീറ്റും നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലേ? റൂസ്റ്റർ എന്ന് പറഞ്ഞതാ പൂവൻ കോഴി, പെടക്കോഴിയാണ് ഹെൻ, അത് മുട്ട തരുന്നത്. പൂവൻ കോഴി മുട്ട തരുമോ? ഇല്ല, പകരം റൂസ്റ്ററിൻ്റെ മീറ്റ് നമ്മൾ യൂസ് ചെയ്യും അല്ലേ? സോ റൂസ്റ്റർ ഈസ് എ ഫാം ആനിമൽ. നെക്സ്റ്റ് വൺ ഈസ് എ ഹോഴ്സ്. ഹോഴ്സിൻ്റെ യൂസ് എന്താ? ഹോഴ്സ് നമ്മളങ്ങനെ വളർത്താറില്ല, പക്ഷെ ഫാമിലൊക്കെ വളർത്തുന്നുണ്ടല്ലേ? ഹോഴ്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഫോർ റൈഡിങ് അല്ലേ? റൈഡിന് യൂസ് ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരു വാഹനമായിട്ട് ഹോഴ്സിനെ യൂസ് ചെയ്യാറുണ്ട്. സോ ഹോഴ്സ് ഈസ് എ ഫാം ആനിമൽ. നെക്സ്റ്റ് വൺ ഈസ് എ ഡക്ക്. ഡക്ക് എന്ന് പറഞ്ഞാൽ, ഡക്ക് നമ്മൾ നേരത്തെ ബേർഡ്സ് പഠിച്ചപ്പോൾ പഠിച്ചല്ലേ? ഡക്ക് ഈസ് എ ബേർഡ്, ഒരു ബേർഡാണ്. ഡക്ക് ഗീവ്സ് അസ് എഗ്സ്, നമുക്ക് മുട്ട തരും. ഡക്ക് സ്വിംസ് ഇൻ വാട്ടർ, വെള്ളത്തിൽ നീന്തുന്ന ഒരു ബേർഡാണല്ലേ? സോ ഡക്ക് ഈസ് എ ഫാം ആനിമൽ. നെക്സ്റ്റ് വൺ ഈസ് ഓക്സ്. ഓക്സ് എന്ന് പറഞ്ഞാൽ എന്താ? കാള. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഓക്സ്? ഓക്സിൻ്റെ യൂസ് എന്താ? ഓക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ആനിമലാണ് ഓക്സ്. ഇതിനെ വളർത്താറുണ്ടല്ലേ? അത് സാധനങ്ങളൊക്കെ, കാളവണ്ടി, നമ്മൾ പടങ്ങളിലൊക്കെ ആയാലും കണ്ടിട്ടുണ്ടല്ലേ കാളവണ്ടി? അതിൻ്റെ ഈ കാളയുടെ 2 കാളേനെ കൂട്ടിക്കെട്ടി അതിൻ്റെ പുറകിൽ ഒരു വണ്ടിയൊക്കെ ഉണ്ടാക്കി ഇതിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യും. പിന്നെ ഇതിനെ കൃഷി ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യും. അങ്ങനെയുള്ളൊരു ഫാം ആനിമലാണ് ഓക്സ്. ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് എ ഷീപ്പ് എന്ന് പറഞ്ഞേതാ? ചെമ്മരിയാട്. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഷീപ്പ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഷീപ്പ് എന്ന് പറഞ്ഞ് ചെമ്മരിയാടിന് നല്ല രസമുള്ള രോമങ്ങളുണ്ട്. ഈ രോമങ്ങൾ വെച്ച് കമ്പിളി പുതപ്പ് ഉണ്ടാക്കാനാണ് ഷീപ്പിനെ യൂസ് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് ഷീപ്പിനെ വളർത്തുന്നത്. സോ ദീസ് ഓൾ ആർ ഫാം ആനിമൽസ്. ഇതെല്ലാം ഫാം ആനിമൽസ് ആണ്. അപ്പോൾ നമുക്കിത് നെയിംസ് ഒന്നുകൂടെ നോക്കാം. കൗ, ഗോട്ട്, ഹെൻ, റൂസ്റ്റർ, ഹോഴ്സ്, ഡക്ക്, ഓക്സ്, sheep. Once again, cow, goat, hen, rooster, horse, duck, ox,
sheep. These all are farm animals. ഇനി ഇതിൻ്റെ എല്ലാ യങ് വൺസിൻ്റെയും പേര് എല്ലാത്തിൻ്റെയും ഇല്ല, കുറച്ച് ഫാം ആനിമൽസിൻ്റെ ഇതിൻ്റെ കുഞ്ഞുങ്ങളുടെ പേര് ഇത് തന്നെ ആയിരിക്കില്ല, വേറെ പേരാ. നമുക്കത് നോക്കാം. നമ്മൾ ആദ്യം പഠിച്ച ഫാം ആനിമൽ ഏതായിരുന്നു? കൗ. കൗ എന്ന് പറഞ്ഞാൽ വലിയ പശുവാണല്ലേ, വലിയ പശുവിനാണ് നമ്മൾ കൗ എന്ന് പറയുന്നത്. അപ്പം ചെറിയ നമ്മൾ ഉണ്ടായുള്ള കുഞ്ഞു പശുവിന് എന്നാ പറയുന്നത്? കാഫ്. അതിനെന്നാ പറയുന്നത്? കാഫ്. The name of the young one of cow is calf. കൗവിൻ്റെ യങ് വൺ, ചെറിയ കൗവിന് എന്നാ പറയുന്നത്? കാഫ്. ഡിഡ് യു ഓൾ അണ്ടർസ്റ്റാൻഡ്? യെസ്. നെക്സ്റ്റ് വൺ ഈസ് ഷീപ്പ്. ഷീപ്പിൻ്റെ യൂസ് എന്താ നമ്മൾ പഠിച്ചേ? ഷീപ്പിൻ്റെ രോമങ്ങൾ കൊണ്ട് കമ്പിളിപ്പുതപ്പ് ഉണ്ടാക്കാൻ അല്ലേ. അപ്പം ഷീപ്പിൻ്റെ കുഞ്ഞു ഷീപ്പിന് എന്നാ പറയുന്നത്? വലിയ ഷീപ്പ്, വലിയ ചെമ്മരിയാടിനാണ് ഷീപ്പ് എന്ന് പറയുന്നത്. കുഞ്ഞു ചെമ്മരിയാടിനോ? ലാംബ്. ഒന്നുകൂടെ പറഞ്ഞേ, എന്നാ പറയുന്നേ? ലാംബ്. ചെറിയ ഷീപ്പിന് പറയുന്ന പേരാണ് ലാംബ്. അപ്പോൾ ഷീപ്പിൻ്റെ യങ് വണ്ണിൻ്റെ പേരെന്താ? ലാംബ്. നെക്സ്റ്റ് വൺ ഈസ് എ ക്യാറ്റ്. ക്യാറ്റ് ഈസ് എ ഫാം ആനിമൽ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു ആനിമലാണ് ക്യാറ്റ്. ക്യാറ്റ് നമുക്കെല്ലാം ഇഷ്ടമുള്ളൊരു പെറ്റാണല്ലേ. അപ്പോൾ നമ്മൾ കുഞ്ഞു ക്യാറ്റിന് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ആ കുഞ്ഞു ക്യാറ്റ് നമ്മൾ ക്യാറ്റ് എന്നല്ല പറയുന്നത്, അതിൻ്റെ പേരാണ് കിറ്റൺ. കുഞ്ഞു ചെറിയ ക്യാറ്റിൻ്റെ പേരെന്താ? കിറ്റൺ. വൺസ് അഗെയിൻ കിറ്റൺ. യെസ്, ക്യാറ്റിൻ്റെ യങ് വണ്ണിൻ്റെ പേരാണ് കിറ്റൺ. ആൻഡ് ലാസ്റ്റ് വൺ ഈസ് ഡോഗിൻ്റെ യങ് വൺ. ഡോഗ് എന്ന് പറഞ്ഞാൽ വലിയ ആനിമലാണ് അല്ലേ. അപ്പം അതിൻ്റെ യങ് വണ്ണ് ഒരു സ്മോൾ ഡോഗിന് തന്നെ പറയും, അല്ലെങ്കിൽ ബേബി ഡോഗിന് തന്നെ പറയും പപ്പി. വൺസ് അഗെയിൻ യെസ്, ദ യങ് വൺ ഓഫ് ഡോഗ് ഈസ് പപ്പി. യങ് വൺ ഓഫ് ഡോഗ് ഈസ് പപ്പി. അപ്പം ഇത്രയും നമ്മൾ ഫാം ആനിമൽസും അതിൻ്റെ യങ് വൺസിൻ്റെയും പേരും പഠിച്ചു അല്ലേ. ഒന്നുകൂടെ നോക്കാം നമ്മൾ ഏതൊക്കെ ഫാം ആനിമൽസാണ് പഠിച്ചതെന്ന്. കൗ, ഗോട്ട്, hen, rooster, horse, duck, ox, sheep. All of you once again repeat with me. Cow, goat, hen, rooster, horse, duck, ox and sheep. These all are farm animals. So again we learned the names of some young ones. Young ones ന്റെ name പഠിച്ചല്ലേ. First one is a cow. The young one of cow is calf. Young one of cow is calf. Then young one of sheep is lamb. Young one of sheep is lamb. Then young one of cat is kitten. Young one of cat, kitten. And last one, young one of dog. Dog in the young one എന്ന് പറയുന്ന പേരെന്താ? Puppy. Young one of dog is puppy. Okay. Did you all understand? Yes. ഇപ്പം നമ്മൾ പഠിച്ച ഫാം ആനിമൽസ് ഏതൊക്കെയായിരുന്നു? എല്ലാവരും ഓർക്കുന്നുണ്ടോ? അപ്പം അതിൻ്റെ നെയിംസ് എല്ലാവരും പഠിക്കണം കേട്ടോ. So you have a homework textbook page number 27. In this page number, this is the names of farm animals. And the next page, this is have your homework. Put a tick mark against the farm animals in the group. കുറേ ആനിമൽസിൻ്റെ പിക്ചർ ഉണ്ട്, അതിൽ ഫാം ആനിമൽസിനെ മാത്രം സെലക്ട് ചെയ്യണം. ദിസ് ഈസ് എ homework. And the another homework is page number 31. 31-ലെ യങ് വൺസിനെ സെലക്ട് ചെയ്യാനുള്ള ഒരു ഹോംവർക്ക് കൂടി ഉണ്ട്. ഇതെല്ലാവരും ചെയ്യണം. ഓക്കെ. So children, did you all understand the names and the young ones of farm animals? Yes, എല്ലാവരും പഠിക്കണം കേട്ടോ. അതിൻ്റെ നെയിംസ് പഠിക്കണം, യൂസസ് പഠിക്കണം. ഓക്കെ. See you in the next class. Bye bye.